നമുക്കേ മഴയത്ത് നൈറ്റ് ഡ്രൈവിന് പോയാലോ? എനിക്ക് മഴയത്ത് നൈറ്റ് ഡ്രൈവിന് പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൂട്ടുകാർ. വേറെ ഒന്നും കൊണ്ടല്ല, ഈ മഴയത്ത് പോകുമ്പോഴുണ്ടല്ലോ റോഡ് കാണാൻ വളരെ ഭംഗിയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ആ വാഹനങ്ങളുടെ ലൈറ്റൊക്കെ ഉണ്ടല്ലോ ആ റോഡിലെ വെള്ളത്തിൽ അങ്ങോട്ട് റിഫ്ലക്റ്റ് ആവും. അതുകൊണ്ട് ഭയങ്കര മനോഹരമാണത് കാണാനായിട്ട്. നിങ്ങളത് കാണുന്നില്ലേ? നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതേപോലെ ഉണ്ടല്ലോ മഴയത്ത് പോകുമ്പോൾ മഴയുടെ തണുപ്പും ആ സൗണ്ടും പിന്നെ ആ ലൈറ്റും റിഫ്ലക്ഷനും ഒക്കെ കൂടെ ഭയങ്കര ഒരു ഫീലിംഗ് ആണ് നമുക്ക് വരുന്നത് കേട്ടോ. താങ്ക് യു.